വെൽക്കം ബാക്ക് ടു ഐഡിയ ടേസ്റ്റ്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പപ്പടം കൊണ്ടുള്ള ഒരു സ്ട്രീറ്റ് ഫുഡ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ മിക്സ് മസാല ചട്ട് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിന് വേണ്ടി ഒരു ചെറിയ പീസ് ബീട്രൂട്ട്, അതുപോലെ ഒരു സവാള, ഒരു തക്കാളി, 3-4 പച്ചമുളക്, ഇത്രയും ഞാൻ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും കുറച്ച് വിനാഗിരിയും ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റ് യൂസ് ചെയ്യാം, മല്ലിയില യൂസ് ചെയ്യാം, വിനാഗിരിക്ക് പകരം നാരങ്ങ നീരും കൂടി യൂസ് ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, പിന്നീട് കുറച്ച് ചാറ്റ് മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പപ്പടം ഞാൻ ഓൾറെഡി ഇവിടെ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പപ്പടത്തിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഈ ഒരു വെജിറ്റബിൾ മിക്സ് എടുത്ത് അതിലേക്ക് വെച്ച് ഇതങ്ങോട്ട് കഴിക്കണം. അയവ എന്താ ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഓൾ. വിൽ സീ യു സൂൺ. ബൈ.